ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ഈവനിങ് സ്നാക്സ് റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്നൊരു റെസിപ്പിയാണിത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ താഴെ കാണുന്ന ആ കുഞ്ഞ് സബ്സ്ക്രൈബ് ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം വരുന്ന 3 ഓപ്ഷനിൽ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ സ്നാക്സ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഏത്തക്കയാണ് വേണ്ടത്. ഒരുപാട് പഴുത്ത ഏത്തക്ക എടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇനി ഒരു പാൻ വെച്ചതിന് ശേഷം ഇതിലേക്കൊരു 1/4 കപ്പ് അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. നെയ്യ് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. കുഞ്ഞുങ്ങൾക്കൊക്കെ ആയതുകൊണ്ട് നെയ്യ് എത്ര ചേർത്താലും നല്ലത് തന്നെയാണ്. അപ്പോൾ ഈ നെയ്യും ഈ പഞ്ചസാരയും ഒന്ന് ഉരുകി വരുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. ഈ ഒരു പരുവത്തിൽ ആയിക്കഴിഞ്ഞാൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന നമ്മുടെ നേന്ത്രപ്പഴം ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഒരു സൈഡ് നന്നായിട്ട് ഫ്രൈ ആയി കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ തിരിച്ച് മറിച്ച് വിട്ട് നമുക്ക് 2 സൈഡ് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി ആയിരിക്കും ഇത്. കാരണം നല്ല മധുരമാണ്, അതുപോലെ തന്നെ നെയ്യ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ കൂടെ ഹെൽത്തിയുമാണ്. അപ്പോൾ ഏത്തക്കയൊക്കെ കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ നമുക്ക് ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. ചില കുഞ്ഞുങ്ങൾ നെയ്യൊന്നും കൊടുക്കുന്നവർക്ക് ഇഷ്ടമായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് കഴിക്കാൻ കുറച്ചുകൂടെ ഇഷ്ടമായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് വഴി അറിയിക്കണം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ. അപ്പോൾ മറ്റൊരു പുതിയ റെസിപ്പിയുമായി വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.